മനുഷ്യനുണ്ടായ കാലം മുതൽ മനുഷ്യരാശിയെ ഗ്രസിച്ചിരിക്കുന്ന ഒരു മഹാവിപത്താണ് അടിമത്തവും അയിത്തവും. വെളുത്തവനും കറുത്തവനും തമ്മിൽ, പണക്കാരനും പാവപ്പെട്ടവനും തമ്മിൽ, ശക്തനും അശക്തനും തമ്മിൽ, മേൽജാതിക്കാരനും കീഴ്ജാതിക്കാരനും തമ്മിൽ ഈ അന്തരം നിലനിന്നിരുന്നു. യുവതലമുറകൾ യുക്തിയുടെ യന്ത്രക്കലപ്പ കൊണ്ട് കാലത്തിന്റെ ചതുപ്പ് നിലങ്ങൾ ഉഴുതുമറിച്ചപ്പോൾ ജാതി സമ്പ്രദായത്തിന്റെ കറുത്ത യവനികയിൽ നിന്നും അടിമത്തത്തിന്റെ നിഴൽപ്പാടുകളിൽ നിന്നും മനുഷ്യരാശിയെ കൈപിടിച്ചു വരുത്താൻ മഹാപുരുഷന്മാർ ജന്മമെടുത്തു. ആദിശങ്കരൻ, സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അങ്ങനെ എത്രയെത്ര ചുവന്ന സൂര്യോദയങ്ങൾ നമ്മൾ കണ്ടു. ജാതി വ്യവസ്ഥയുടെയും ജന്മിത്ത സമ്പ്രദായങ്ങളുടെയും അനാചാരങ്ങളുടെയും കലങ്ങിമറിഞ്ഞ ആഴക്കയങ്ങളിൽ നിന്നും അടിസ്ഥാന വർഗത്തിന് ശാന്തിയും സമാധാനവും നേടിത്തന്ന ആ കർമ്മയോഗികളുടെ യുഗപുരുഷന്മാരുടെ പത്മപാദങ്ങളെ തൊട്ടുവടങ്ങിക്കൊണ്ട് താരാപൂർ മലയാളി സമാജം നടത്തിവരുന്ന മലയാള പഠന ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഓണസംഗമം 2015 കാണിക്കയായി ഈ ദൃശ്യാവിഷ്കാരം ഇവിടെ സവിധം സമർപ്പിക്കുന്നു. കാണാൻ എഴുന്നള്ളുന്നേ. ഞങ്ങ കതിരിനെ നാമ്പ് വന്ന്, ഞങ്ങ കനവിന് വേര് വന്ന്, ഞങ്ങടെ ദന്തോയം തിരളെടുത്ത്, ഞങ്ങടെ സൂര്യൻ വെയില് തന്ന്. തന്നെ കണ്ടാരോ തന്നെ കണ്ടാരോ ഏലോ ഏലോ ഏലലമ്മ. തന്നെ കണ്ടാരോ തന്നെ കണ്ടാരോ ഏലോ ഏലോ ഏലലമ്മ. ഞങ്ങടെ ആകാശം മഴയിൽ തന്ന്, ഞങ്ങടെ ഞാവിനെ വളർന്ന്, ഞങ്ങ കളമാറ്റി നോമ്പ് നോച്ച്, ഞങ്ങ വളമിട്ട് കാത്തിരുന്ന്. വെഡ്ഡി, നീ പ്രാനെ തൊട്ടുമുടിച്ചോ? ഇനി 7 വെള്ളത്തിൽ കുളിച്ചാലും തീരില്ല ഈ തൊടിയിൽ. അയ്യോ അയ്യേ തമ്പ്രാനെ, തല്ലല്ലേ, എന്നെ തല്ലല്ലേ. നിറം മങ്ങിയ സത്യത്തിന്റെ എഴുത്ത് പലകകളിൽ
കുറെ ചോദ്യങ്ങൾ മാത്രം അവശേഷിച്ചു. എല്ലുമുറിയെ പണിയെടുക്കുവാൻ മാത്രം വിധിക്കപ്പെട്ട അടിസ്ഥാന വർഗം എത്രമാത്രം കരഞ്ഞു, അവരുടെ എത്ര രക്തം ചൊരിഞ്ഞു, എത്ര മാംസം കരിഞ്ഞു, എത്ര എല്ലുകൾ പൊടിഞ്ഞു, എത്ര ആത്മാക്കൾ പൊലിഞ്ഞു. ആ നിസ്സഹായരുടെ കണ്ണുനീരിന്റെ ഉപ്പുരസം സ്വന്തം ആത്മാക്കളിൽ ആവാഹിച്ച് നവോത്ഥാനത്തിന്റെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ ശരണ മന്ത്രധ്വനികൾ ആശാനും വള്ളത്തോളും ഉള്ളൂരും ഇടപ്പള്ളിയും വയലാറും ചങ്ങമ്പുഴയും ഏറ്റുപാടി. എന്റെ അഴകിയെ, ഇന്ന് വെക്കം നടക്കൂ. നേരെ ഇശായി കുട്ടികൾ വിഷമിക്കും. അച്ഛാ, അമ്മേ. മക്കളെ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അച്ഛനും അമ്മയും അങ്ങോട്ട് വരികയല്ലേ? കപട ലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയം ഉണ്ടായതാണ് എൻ പരാജയമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ അനശ്വര കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള 1911 ഒക്ടോബർ 11 കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ ജന്മമെടുത്തു. അദ്ദേഹത്തിന്റെ 104-ാം ജന്മദിനം ആഘോഷിക്കുകയാണ് നമ്മൾ ഇന്ന്. തന്റെ 25-ാം വയസ്സിൽ മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട രമണൻ എന്ന വിലാപകാവ്യം നമുക്ക് സമ്മാനിച്ച ഈ മഹാകവി 1948 ജൂൺ 17 ഈ ലോകത്തോട് വിട പറഞ്ഞു. അയിത്താചാരങ്ങൾക്കും തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടുകൂടായ്മയ്ക്കുമെതിരെ ഏറ്റവും ശക്തമായ ഭാഷയിൽ തങ്കത്തൂലികയിൽ പ്രതികരിച്ച അനശ്വരനായ മഹാകവി ചങ്ങമ്പുഴയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു കാവ്യം ഞങ്ങൾ കാഴ്ചവെക്കുന്നു. വാഴക്കുല. അഴകിയേ, അഴകിയേ, കഞ്ഞോളഞ്ഞെടുത്തേ. ആ, ഇങ്ങള് വന്നോ? ദാ ഇപ്പൊ കൊണ്ടുവരാം. അഴകിയേ, കിടാങ്ങളൊക്കെ എന്തിയേ? അതങ്ങളൊക്കെ അപ്പുറത്തെ തൊടിയിൽ കളിക്കാൻ പോയിരിക്കണു. ഇന്നലെ രാത്രി എന്തൊരു മഴയായിരുന്നു. ഭൂമിയൊക്കെ നന്നായി നനഞ്ഞിരിക്കണു. ഇപ്പൊ എന്തെങ്കിലും നട്ടാ നന്നായി തഴച്ചു വളരും. ഇല്ല, എന്താ ഇത്? നിങ്ങക്ക് എവിടുന്നാ ഈ വാഴക്കന്ന് കിട്ടിയേ? ഇല്ലത്തൂന്ന് തിരിവ് വന്നാണ് അഴകി. ഇമ്രാനോട് ചോദിച്ചിട്ട് ഏനത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നീ ഇങ്ങോട്ട് വാ, നമുക്ക് നമ്മുടെ മാടത്തിന്റെ മുറ്റത്ത് നടാം. മക്കളെ, അച്ഛനൊരു വാഴക്കന്ന് കിട്ടിയിരിക്കണു. അച്ഛനത് മുറ്റത്ത് നട്ടു. എന്റെ മക്കള് അത് നന്നായി നനച്ചു വളർത്തണം. ശരി അച്ഛാ. മലയപ്പൂലയനാമാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകൂമ്പു പൊടിച്ചു വന്നു. മരതകൂമ്പു പൊടിച്ചു വന്നു. പകലൊക്കെ പൈതങ്ങളാ വാഴത്തൈ തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മില കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും.
മലയപ്പൂലയനാമാടത്തിൻ മുറ്റത്തു മഴ വന്ന നാളൊരു വാഴ നട്ടു. മോളെ മോളെ, അച്ഛന്റെ തൊപ്പി ഇങ്ങെടുത്തേ. മക്കളെ, ഇന്ന് ആരാ വാഴയ്ക്ക് വെള്ളം ഒഴിക്കുക? വേണ്ട, എന്റെ മക്കള് വഴക്കൂടണ്ട. എല്ലാരും വാഴയ്ക്ക് വെള്ളം ഒഴിച്ചാ നമുക്ക് വെക്കം വാഴപ്പഴം കഴിക്കാട്ടോ. അഴകിയേ അഴകിയേ, നമുക്ക് പോവാം. കഞ്ഞി എടുത്തോളൂ. മക്കളെ, അച്ഛനും അമ്മയും വേലയ്ക്ക് പോയി വരട്ടെ. നമുക്ക് കളിക്കാം. അപ്പുറത്തെ കുടിന്ന് മാളും ആമ്പലും ഒക്കെ വരുന്നുണ്ട്. വരുന്നുണ്ടേ, കാറ്റിന്റെ കൈതട്ടി താഴെ പോയി വെള്ളാരം മിനുങ്ങണ മഴമുത്ത്. കുന്നിന്മേലെ ഒന്നു വീണു, ചന്നം പിന്നം രണ്ടു വീണു, പിന്നെ പിന്നെ പെയ്തു പെരുത്തു പെരുമഴയൊരു പുഴയായി. ഒരു ചങ്ങടി മുത്തുമായി കൂനി കൂനി വെണ്ണിലെ മുത്തശ്ശി വരുന്നുണ്ടേ, കാറ്റിന്റെ കൈതട്ടി താഴെ പോയി വെള്ളം ഇരുങ്ങണ മഴമുത്ത്. അക്കാടും ജലം പൂപ്പാലം പോലെ, അക്കാടും ജലം പൂപ്പാലം പോലെ, ആകാശക്കാവിൽ പോയും കിടക്കരികിടമേളം ലാരക്കതിരല മേലെ മഴയുടെ മയിലാട്ടം. ഒരു ചങ്ങഴിയെ മുത്തുമായി കൂനി കൂനി വെണ്ണിലെ മുത്തശ്ശി വരുന്നുണ്ട്, കാറ്റിന്റെ കൈതട്ടി താഴെ പോയി വെള്ളരം മിനുങ്ങണ മഴമുത്ത്. തൈച്ചേമ്പിൻ താളിൽ പൂത്താങ്കിരി പാടി, തൈച്ചേമ്പിൻ താളിൽ ഒരുപാടിപ്പാടം കൈനീട്ടി പുതുഞാറു നനയ്ക്കാൻ ചങ്ങാത്തം തേടി വരുന്നൊരു മഴയുടെ കളിയാട്ടം. ചങ്ങഴി മുത്തുമായി കൂനി കൂനി വെണ്ണിലെ മുത്തശ്ശി വരുന്നുണ്ടേ, കാറ്റിന്റെ കൈതട്ടി താഴെ പോയി വെള്ളരം മിനുങ്ങണ മഴമുത്ത്. കുന്നിന്മേലെ
പെയ്തു പെരുത്തു പെരുമഴയൊരു പുഴയായി. അച്ഛാ, അമ്മേ. മക്കളിന്ന് വാഴയ്ക്ക് വെള്ളം ഒഴിച്ചോ? ചെറുവാഴത്തൈന്നു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാൽ അത് വേഗം വളർന്നു വന്നു. അത് വേഗം വളർന്നു വന്നു. അഴകേ, മക്കളെ, വെക്കം വാ, ഒരു ഉത്സവമേളം വരുന്നു. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. രാമായണം പണ്ട് പാടിയ തത്തെ എന്റെ അമ്മയെ കുറിച്ച് എന്റെ പാടാഞ്ഞേ. ആ ചരിതം നിനക്കിന്നറിയാമോ? പാടാത്ത നാവുകൾ ഭൂമിയിലുണ്ടോ? 1000 നാവുള്ള നന്ദനും വർണ്ണിച്ചു കൊല്ലുവാനൊത്തിടുമോ ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. ദാരുകവീരനെ കൊല്ലുവാൻ പണ്ട് 6 മാതാക്കൾ പുറപ്പെട്ടു പണ്ട്. 6 പേർ 100,000 പട കൊണ്ട് ദാരിക കോട്ടയിൽ ചെന്നങ്ങെതിർത്ത്. ദാരിക വീരനെ പോരിൽ ജയിക്കാൻ ഒക്കാതെ വന്നുവല്ലോ ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. ശ്രീ തെളിയുന്നൊരു ശ്രീഭദ്രയെന്ന് പുത്രിക്ക് മുക്കണ്ണൻ പേരു വിളിച്ച്. ഭദ്രയെ ദേവൻ അടുത്തു വിളിച്ച് സങ്കടം ഈ വിധം മെല്ലെ പറഞ്ഞ്. ദാരികനെ കൊല ചെയ്തു വേഗനെ തിരിച്ചുവ പൊന്മകളെ കാളി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. അമ്പരച്ചുംബിയാകുന്നൊരു കാളി, ചന്ദ്രകലാധരിയാകുന്ന കാളി. കറുത്ത മുടി അഴിച്ചിട്ടു, കണ്ണുകൾ അഗ്നി പോൽ താനെ ജ്വലിച്ചു. ചെമ്പട്ടു വാരി വലിച്ചൊന്നുടുത്തുന്ന് പള്ളിവാൾ തേടിടുന്നേ ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. പള്ളിവാളെവിടുണ്ട് എന്നായി ചോദ്യം. ദാരിക വീരന് ഇന്നല്ലോ അന്ത്യം. കേട്ടുടൻ കൈലാസനാഥൻ പറഞ്ഞു, ആളെ വിഴുങ്ങുന്ന കുട്ടിപ്പിശാച് പള്ളിവാളിൽ നിന്ന് കാവലായി നിത്യം ഇരിക്കുന്നു ഭദ്രകാളി ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. അതുകൊണ്ട് നിന്നെ അയക്കുവാൻ വയ്യ. അതു കേട്ട് ശ്രീഭദ്രമെല്ലെ ചിരിച്ച് പള്ളിവാൾ ചെന്നങ്ങെടുക്കും ഈ കാളി. പിശാചിനെ കണ്ടാൽ വിഴുങ്ങും ഈ കാളി. നേരെ തിരിച്ചവൾ പള്ളിവാൾ ചെന്നങ്ങെടുക്കുന്നു ഭദ്രകാളി ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം വാഴും. അച്ഛാ, നമ്മുടെ വാഴ കുലച്ചു നിൽക്കണ കണ്ടോ? മേലി, നിനക്ക് എന്നോട് കർവാണോ? എനിക്കല്ലല്ലോ, നീയല്ലേ എന്നെ തള്ളി
പറഞ്ഞത്? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്താ? ഈ കുല പഴുത്താൽ നമുക്ക് 2 പേർക്കും കൂടി കട്ട് തിന്നാം. ഒരു കള്ളൻ. കാണിച്ചു തരാം. ഈ കുലയൊന്ന് പഴുത്തോട്ടെ. അഴകേ, നീ കണ്ടോ? നമ്മുടെ കിടാങ്ങടെ സന്തോഷം കണ്ടോ? കിടാങ്ങൾക്ക് വാഴക്കൊല ഒന്ന് പഴുത്താ മതി. ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പുലക്കുടിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരിവുള്ളോ നീലിയോടെന്തുകൊണ്ടോ. മലയാ, മലയാ. അയ്യോ, എമ്പ്ര എങ്ങടെ മാടത്തിൽ? എന്താ എമ്പ്ര? നിന്റെ പറമ്പിൽ ഒരു കണ്ണായ വാഴക്കൊല ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് വെട്ടി നീ ഇല്ലത്തേക്ക് കൊണ്ടുവരിക. ഇല്ലത്തെ കുട്ടികൾക്ക് സന്തോഷമാവട്ടെ. ഓ തമ്പ്ര. എന്താ എന്താ നിങ്ങക്ക് പറ്റിയേ? എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ആ വെട്ടുകത്തി ഇങ്ങെടുത്തേ. അച്ഛൻ വാഴക്കൊല വെട്ടുന്നു. കുലവെട്ടി മോഹിച്ചു മോഹിച്ചു ലാളിച്ച കുതുകത്തിൻ പച്ചക്കഴുത്തു വെട്ടി. മലയൻ്റെ കണ്ണിൽ നിന്നിട്ടിറ്റു വീഴുന്നു ചില കണ്ണീർ കണികകൾ പൂഴിമണ്ണിൽ. എന്തു പറ്റി അച്ഛാ? മക്കളെ, അഴകി കരയരുതേ. തമ്പുരാൻ കൽപ്പിച്ചിരിക്കുന്നു കുല വെട്ടി ഇല്ലത്തേക്ക് കൊണ്ടുചെല്ലാൻ. അച്ഛാ, അച്ഛാ. കരയാതെ മക്കളെ, കരയാതെ. അച്ഛൻ വേറൊരു വാഴ വെച്ചു തരാം. ഈ കുല തമ്പുരാൻ കൊണ്ടുപോട്ടെ. അച്ഛാ, ഒരു പഴം താ അച്ഛാ. ഞാനും വെള്ളം നനച്ചതല്ലേ അച്ഛ, എനിക്കും ഒരു പഴം താ. ഞാനും കുഴ നോക്കിയതല്ലേ അച്ഛ, എനിക്കും താ ഒരു പഴം. കരയാതെ മക്കളെ, കൽപ്പിച്ചു തമ്പിരാൻ. ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിവാൻ, അവരുടെ സങ്കടമാരറിവാൻ.